ഹായ് ഫ്രണ്ട്സ്. അപ്പം ഇന്ന് നമ്മൾ യാത്രകളൊന്നുമല്ല. ഇന്ന് ഞാനൊരു സാധനത്തിൻ്റെ റിവ്യൂ ആയിട്ട് വന്നതാണ്. നമ്മൾ ഒരു മൈക്ക് വാങ്ങി, ബോയയുടെ ഒരു മൈക്ക് വാങ്ങി. അപ്പം അതിൻ്റെ റിവ്യൂ ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ 2 വീഡിയോസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇയർഫോൺ കുത്തിയിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പം അത് സൗണ്ട് ഒരു വലിയ പ്രശ്നമായിരുന്നു. അതേപോലെ തന്നെ ഡിസ്റ്റൻസും വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മൈക്ക് വാങ്ങി, അത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയൊരു മൈക്കാണ്, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. നമുക്ക് നേരെ റിവ്യൂയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബോയയുടെ മൈക്ക്. ഇതിൻ്റെ പുറകിൽ കുറേ സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് അഴിച്ച് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നല്ല നീളമുണ്ട്. നമുക്ക് നല്ല ദൂരം വരെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് എന്തെല്ലാം തുറന്ന് നോക്കാം. അടിപൊളി ഒരു കവറിലാണ് ഇത് വരുന്നത്. ബോയയുടെ നല്ല ക്വാളിറ്റി ഉള്ളൊരു കവറാണ്. നല്ലൊരു ബാഗാണ്. നമുക്കധികം ഇതിൻ്റെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ വാറണ്ടി കാർഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ, എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ട എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. അതൊക്കെയാണ് പിന്നീടുള്ളത്. എങ്ങനെ നമ്മൾ ഇത് പിൻ ചെയ്യണം, ഇതിൻ്റെ ഈ ക്ലിപ്പ് ഒക്കെ എങ്ങനെ ഇടണം എന്നൊക്കെയുള്ള ഒരു യൂസ്. അത് വായിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ വായിച്ച് നോക്കുന്നൊന്നുമില്ല, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് നേരെ ഇതിനകത്ത് നമ്മുടെ മൈക്ക് അതല്ലേ, നല്ല നീളമുണ്ട്. നല്ല നീളമുള്ളൊരു കേബിൾ, 6 മീറ്ററോളം നീളമുള്ളൊരു കേബിളാണ് ഇതിനകത്ത് കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ദൂരത്ത് നിന്നാലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ പറ്റിയ നിങ്ങളായിരിക്കുള്ള സാധനം. എനിക്ക് നേരത്തെ കിട്ടിയതിനകത്ത് ബാറ്ററിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ റിട്ടേൺ അയച്ചത്. മാത്രമല്ല ഇതെല്ലാം അതിനകത്ത് തന്നെ വെച്ചാണ് എനിക്ക് വന്നത്. അപ്പം അത് റിട്ടേൺ അയച്ചതായിരിക്കാം. ഇതിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് നോയ്സൊക്കെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മൈക്കിൻ്റെ ഫ്രണ്ട് വെക്കുന്ന ഒരു പഞ്ഞയുണ്ട്. ഇത് നമ്മുടെ ഉടുപ്പയിലൊക്കെ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഇത് കമ്പ്യൂട്ടറിലും അല്ലാതെ ക്യാമറയിലും ഒക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നുണ്ട്, ഒരു കോഡുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി, ഞാൻ ബാറ്ററി അല്ലാതെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അല്ലാതെ 3 ബാറ്ററി വാങ്ങിച്ചു. ഇത് ഏതാണ്ട് 30 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അല്ലാതെ 3 ബാറ്ററി വാങ്ങിച്ചു. നമുക്ക് ഇനി നമ്മുടെ മൈക്കൊന്ന് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള മൈക്കാണ്. കാരണം നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മൈക്ക് തന്നെയാണിത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിനകത്ത് തന്നെ നോക്കിയാൽ മേപ്പോട്ടാക്കിയാൽ നമ്മുടെ ക്യാമറയ്ക്ക് ഉപയോഗിക്കാനും സപ്പോർട്ട് സ്മാർട്ട് ഫോണിനും വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് തുറന്ന് നോക്കാം. തുറന്നാണ് നമുക്കിതിനകത്ത് ഇങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരാൻ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ഊരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മേളിൽ പോസിറ്റീവ് അതിനായിട്ട് കറക്റ്റായിട്ട് ഇടുക. അതിനകത്തിട്ടു. കുറച്ചു ചെയ്യേണ്ടത് ഇത് സ്മാർട്ട് ഫോണിലാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺ ആക്കുക. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മൈക്ക് വെച്ചിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്.
അപ്പം നേരത്തെ ഓടിയും ഇപ്പോഴത്തെ ഓടിയും തമ്മിലുള്ള ഒരു വ്യത്യാസം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആ സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.